ഹലോ, നിങ്ങൾക്കെല്ലാവർക്കും പെറ്റ് ഫോറിൻ്റെ വേറൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്ന റോഡ് വീലറിൻ്റെ നല്ല അടിപൊളി കുറച്ച് മെയിൽ ആൻഡ് ഫീമെയിൽ പപ്പീസ് ആയിട്ടുമാണ്. സ്ഥലം കടന്നു വരുന്നത് തൃശ്ശൂരാണ്. ഒരു പപ്പിക്ക് വരുന്ന റേറ്റ് എന്ന് പറയുന്നത് 9,500 രൂപ മാത്രമാണ്. നല്ല ക്വാളിറ്റി, നല്ല ഹെഡ് സൈസും നല്ല ബോൺ സൈസും ഉള്ള പപ്പീസാണ്. അപ്പോൾ ഈ പപ്പീസിനെ നിങ്ങൾക്ക് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന കോൺടാക്റ്റ് നമ്പറുമായി കോൺടാക്റ്റ് ചെയ്യുക. നമുക്ക് പോസിബിളാകുന്ന സ്ഥലത്തൊക്കെ ട്രാൻസ്പോർട്ടേഷൻ ചെയ്ത് കൊടുക്കാൻ പറ്റുന്നതായിരിക്കും. എൻ്റെ ഫാദറിൻ്റെയും മദറിൻ്റെയും പിക്ക് നിങ്ങൾക്ക് അവസാനം കാണാൻ പറ്റുന്നതായിരിക്കും. നല്ല ക്വാളിറ്റിയുള്ള റോഡ് വീലറിൻ്റെ പപ്പീസാണ്.